എല്ലാവർക്കും ഷാലൂസ് കെ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായൊരു കൂർക്ക കറിയാണ്. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. കൂർക്ക ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഇതിട്ട് വെക്കണം. ഇത് അല്ലെങ്കിൽ കറുത്തു പോകും. ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് ഒന്ന് പൊളിച്ചെടുത്തത്, 2 തക്കാളി കട്ട് ചെയ്തെടുത്തത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചത്. ഇനി കൂർക്കൊക്കെ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട ശേഷം ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് നമുക്ക് സ്റ്റൗ ഓണാക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ചിരകി എടുത്തതാണിത്. അതുപോലെ ഇതിലേക്ക് ഒരു 6-7 ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പം നമ്മൾ നല്ലതുപോലെ നല്ല ഫൈനായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേവിക്കാൻ വെച്ച കൂർക്ക വെന്തുകൊണ്ടെന്നൊന്ന് നോക്കാം. ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട്. ഒന്നുകൂടെ മൂടി വെച്ച് 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കൂർക്കൊക്കെ വെന്ത് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളി ചേർത്ത് കൊടുത്തൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് പുളിയൊക്കെ നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. നമ്മൾ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടുന്നത് വരെ ഇത് തിളച്ചെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നും വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് താളിക്കുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞെടുത്തതും ചെറിയ ചുവന്നുള്ളി അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ വളരെ രുചികരമായ മീൻകറിയുടെ അതേ രുചിയുള്ള കൂർക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂർക്കൊക്കെ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.